കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ആയിരുന്നു ഇന്നലെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി മഹാബലിക്കൊരു കത്ത് എന്ന അദ്ദേഹത്തിൻ്റെ കവിത. കൈരളിയെ എല്ലാ കാലവും മഹാബലിയെ കാത്തു നിൽക്കുന്ന മഹാബലിയുടെ പ്രിയതമയായി സങ്കല്പിച്ചുകൊണ്ട് എഴുതിയ ഒരു കവിതയാണിത്, മഹാബലിക്കൊരു കത്ത്. മുത്തുക്കുടയും പിടിച്ചു തിങ്കൾ കല മുറ്റത്തു പൂവിടും ഉത്രാടരാത്രി ഒറ്റയ്ക്കുറക്കമിളച്ചു വടുക്കിണിക്കെട്ടിയിലിരുന്നു ഈ കുറിപ്പെഴുതുന്നു ഞാൻ. ചിങ്ങം പിറന്നാൽ മനസ്സിനകത്തഷ്ടമംഗല്യതാലമൊരുക്കും പ്രതീക്ഷകൾ വാർമുടിക്കെട്ടിൽ ദശപുഷ്പവും ചൂടി വാൽക്കണ്ണെഴുതി ഒരുങ്ങും പ്രതീക്ഷകൾ എൻ്റെ മനസ്സിൽ കുറിച്ചിടും മോഹങ്ങളെല്ലാം എഴുതി മുഷിപ്പിക്കയില്ല ഞാൻ. രോമഹർഷങ്ങൾ മിഴിനീരിൽ മുക്കി ഞാനീ മലത്താളിൽ പകർത്തും നിവേദനം വായിച്ചു കീറിക്കളയണം അല്ലെങ്കിൽ വാദം തുടങ്ങും ചരിത്ര വിദ്യാർത്ഥികൾ. തെങ്ങിളം ചുട്ട നിറുകയിൽ കുത്തിയ ചിങ്ങ നിലാവിൻ്റെ തൃച്ചന്ദനക്കുടം നീരദ ഗന്ധർവകന്യകൾ തൻ ഇന്ദ്രനീലഹർമ്മ്യത്തിൻ്റെ പുൽത്താഴികക്കുടം എത്ര കണ്ടാലും കൊത്തിത്തീരുകില്ല എനിക്കെപ്പോഴും നോക്കിയിരുന്നു പോകുന്നു ഞാൻ. ഓമനിക്കാൻ തോന്നും ഓർമ്മകൾക്കുള്ളിലേക്ക് ഓടിക്കയറും മധുരാനുഭൂതികൾ. വർഷങ്ങൾ മുൻപാണ് കന്നിമണ്ണിൽ പ്രാണഹർഷങ്ങൾ പൂവിട്ടൊരു ഉത്രാടരാത്രി ഊണും ഉറക്കവുമില്ലാതെ അതേവരെ കാണാത്തൊരാളെ പ്രതീക്ഷിച്ചിരുന്നു ഞാൻ. പിറ്റേന്നുഷസിലെ വേളിയാണ് അങ്ങയെ ചുറ്റിപ്പറന്ന ശലഭമായി മാനസം മുത്തിക്കുടിച്ചു ഹൃദയമന്നാദ്യമായി മുഖമീ ശ്രാവണചന്ദ്രികാസൗഭഗം. അന്നത്തെ മംഗല്യസൂത്രമണിഞ്ഞുകൊണ്ടിന്നും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. രുദ്രമാ നാളെ ശസ്സിലൻ മണിത്തേരിലെത്തും ഭവാനൻ്റെ ഉത്സവ പന്തലിൽ മുത്തച്ഛനോണമുണ്ട് മുത്തച്ഛനോടോണമുണ്ട് മേടിക്കുവാൻ മുറ്റത്തുറക്കമിളയ്ക്കുന്ന കുട്ടികൾ കാറ്റിൻ്റെ കയ്യിലും പൊന്മുഖിത്തേരിലും കാട്ടുപൂതേടി നടക്കുന്ന കുട്ടികൾ ഇത്തിരി കൂടിക്കഴിഞ്ഞാൽ അതുങ്ങളീ മെത്ത ചവിട്ടിക്കുഴയ്ക്കുവാനെത്തിടും. ഇന്നു മുത്തശ്ശി ഉറങ്ങാത്തതെന്തെന്ന് 300 വട്ടം പറഞ്ഞു കേൾപ്പിക്കണം. ഒന്നും അറിയാത്ത കുട്ടികൾ മിണ്ടിയാൽ നിന്ന് കുടുങ്ങും കിലുക്കിനാം പെട്ടികൾ. എത്തിയിട്ടില്ല മുതിർന്നവർ നാളത്തെ മുഖോത്സവങ്ങൾ കരമൊരുക്കുന്നവർ. രത്നരഥത്തിലെഴുന്നള്ളുമൻ ചക്രവർത്തിയാമങ്ങയെ വന്നെതിരേക്കുവാൻ നാളേക്കൊരുക്കുകയാണ് ജലോത്സവമേളങ്ങളും ഗാനനൃത്ത ശില്പങ്ങളും. എന്തൊരന്ത
ശക്തി ചൈതന്യധാരയാണ് എൻ്റെ മക്കൾക്ക് പെരുമാൾ മഹാബലി കാണാൻ കൊതിച്ചു കൊതിച്ചിരുന്ന അങ്ങനെ പാടും പിരിയുമൊരാണ്ടിലൊരിക്കതാം സ്നേഹം വിരുന്നു വിളിക്കും ഹൃദയവും മോഹങ്ങൾ വാചാലമാക്കും വിളികളും ശോക അശോന്മാദ സമ്മിശ്രഭാവങ്ങൾ മുഖമായി മൂളും പവിത്ര മന്ത്രങ്ങളും നമ്മൾ കൈമാറും പരസ്പരം സ്വപ്നങ്ങൾ നമ്മൾക്ക് കൊണ്ടുതരാറുള്ള പൂക്കളും